ഫ്രണ്ട്സ് എല്ലാവർക്കും ഇലക്ട്രോടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പി സി ബിൽഡ് ചെയ്യാൻ പോവുകയാണ്. പി സി വെച്ചാൽ വലിയ ഹൈ ലെവലിലുള്ളതൊന്നുമല്ല, ചെറിയ യൂസിനൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ പ്രൊസസ്സറും പഴയ പ്രൊസസ്സറൊക്കെ ഉള്ള ഒരു 2 GB റാമൊക്കെ ഉള്ള ചെറിയൊരു പി സി നമ്മൾ ബിൽഡ് ചെയ്യണം. അപ്പം അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പം ഇതുവരെ ഇട്ട വീഡിയോസിൽ ഒരു വെറൈറ്റി വീഡിയോ ആണ് അത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. SMPS കാര്യങ്ങളെല്ലാം നമുക്ക് ഊരി മാറ്റി വേറെ കാര്യങ്ങളാണ് എല്ലാം വെക്കാൻ പോകുന്നത്. ബോർഡും എല്ലാം മാറ്റാം. നമ്മൾ വെക്കാൻ പോകുന്നത് എല്ലാം വേറെ കാര്യങ്ങളാണ്. അപ്പോൾ SMPS മാറും, ബോർഡ് മാറും, പിന്നെ DVD സെറ്റും ഹാർഡ് ഡിസ്കൊന്നും മാറത്തില്ല, അതൊക്കെ പഴയത് തന്നെ ആയിരിക്കും. ചെറുതായിട്ടൊന്ന് കറണ്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലാഷ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാം സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബോർഡ് എടുത്ത് വയ്ക്കാം. ഇതാണ് നമ്മൾ ഇനി വെക്കാൻ പോകുന്ന ബോർഡ്. അത് വെക്കാനുള്ള നെറ്റൊക്കെയാണ് നമ്മൾ നേരത്തെ കൊടുത്തത്, സ്ക്രൂ ഒക്കെയാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് ഉണ്ട്. ഈ പ്ലേറ്റിലാണ് നമ്മൾ ഈ USB പോർട്ടും ഇതെല്ലാം വരുന്നത്, VGA കേബിളെല്ലാം വരുന്നത് അതിലാണ്. അപ്പോൾ അത് നമുക്ക് അവിടെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ബോർഡ് സെറ്റ് ചെയ്യാം. അപ്പോൾ അതാണ് നമ്മളവിടെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ പ്ലേറ്റ് ഏകദേശം ഒരുവിധം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബോർഡ് വയ്ക്കാം. ഏകദേശം ഒരു 1.5 GB റാമൊക്കെ ഉള്ളൊരു ബോർഡാണ്. 1.5 GB 2 GB റാമുള്ളൊരു ബോർഡാണ്. അത്യാവശ്യം ഒരു ലോ ലെവലിലുള്ള പ്രോസസ്സറൊക്കെ ഉള്ള ഒരു ബോർഡ് തന്നെയാണ് അത്. അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്ത് സ്ക്രൂ ഒക്കെ ഇട്ട് അത്യാവശ്യം ടൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഗ്രാഫിക്സ് കാർഡൊക്കെ ഉള്ള ബോർഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഗ്രാഫിക്സുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിങ്ങൊക്കെ ചെയ്യുന്ന സോഫ്റ്റ്വെയറുകളൊക്കെ ഹൈ ആയിട്ടുള്ള സോഫ്റ്റ്വെയറുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്രാഫിക്സ് കാർഡൊക്കെ ഇതിൽ കാണാൻ കഴിയും. അപ്പോൾ ഇത് അതിനുള്ള ആവശ്യത്തിനുള്ളതൊന്നുമില്ല. പിന്നെ നമുക്ക് ഇനി SMPS വെച്ച് കൊടുക്കുക. പുതിയ SMPS ആണ്, ഏകദേശം ഒരു 800-900 വില ഒരു SMPSന്. അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചിലതിലൊക്കെ സൗണ്ട് കാർഡും കാര്യങ്ങളൊക്കെയാണ്. ഹൈ ലെവലിലുള്ള ബോർഡിലാണെങ്കിൽ സൗണ്ട് കാർഡും ഗ്രാഫിക്സ് കാർഡൊക്കെ കാണും. അതൊന്നും ഇല്ലാത്തൊരു ബോർഡാണ്. അപ്പോൾ നമ്മൾ ഈ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ബോർഡാണ്. ഇതിൽ Windows 8.5 അങ്ങാണ്ടാണ്. നമുക്കെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം SMPS സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണക്ഷൻസ് എല്ലാം നമുക്ക് ബോർഡിലേക്ക് കൊടുക്കാം. ഔട്ടുകളെല്ലാം നമുക്ക് ബോർഡിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബോർഡിലേക്കുള്ള കണക്ഷൻസ് എല്ലാം ഒരുവിധം കൊടുത്തുകൊണ്ടിരിക്കണം നമ്മൾ. ഇനി നമ്മളെ ഹാർഡ് ഡിസ്ക്, ഇത് ഏകദേശം 700-750 GB കൊണ്ടുള്ള ചെറിയൊരു ഹാർഡ് ഡിസ്ക്കാണ്. അപ്പോൾ ഈ ഹാർഡ് ഡിസ്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക അവിടെ. ഇപ്പോൾ സ്ക്രൂ ഒക്കെ ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹാർഡ് ഡിസ്ക് വെച്ച സ്ഥലം നമ്മൾ ബോർഡിലെ കണക്ഷൻസ് കൊടുക്കാനുള്ള ഏരിയയിലാണ്. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോർഡിൽ കണക്ഷൻസ് ഒന്നും കൊടുക്കാക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് ഹാർഡ് ഡിസ്ക് കുത്തി കൂടെ താഴോട്ട് വെച്ച് കൊടുക്കാം, അതായിരിക്കും നല്ലത്. ഇപ്പോൾ ബോർഡിലുള്ള കണക്ഷൻസ് കൊടുക്കാനുള്ള സ്ഥലമുണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഹാർഡ് ഡിസ്ക് രണ്ടാമത്തെ സ്ക്രൂ ഒക്കെ ഇട്ട് സെറ്റ് ചെയ്യാം. നമ്മൾ ഹാർഡ് ഡിസ്ക് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഫ്രണ്ടിലത്തെ ഇതില്ലേ, ലൈറ്റും റീസ്റ്റാർട്ടിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്ന ഫ്രണ്ടിലത്തെ അതിൻ്റെ കണക്ഷൻസാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് ബോർഡിൽ. നമ്മൾ ഈ റീസ്റ്റാർട്ട്, പവർ ഓൺ, DVD അതിൻ്റെ സ്വിച്ചുകളൊക്കെ ഫ്രണ്ടിൽ വരുന്ന അതിൻ്റെ കണക്ഷൻസൊക്കെ നമ്മളിപ്പോൾ നമ്മളെ ബോർഡിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം പ്രോപ്പറായിട്ട് കൊടുക്കുക. നമ്മളിനി ഹാർഡ് ഡിസ്കിൻ്റെ കണക്ഷനും കൊടുത്തിട്ടുണ്ട്. ആ റെഡ് വയർ ഹാർഡ് ഡിസ്കിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ കണക്ഷൻസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലത്തെ കണക്ഷൻസ് എല്ലാം നമ്മൾ കൊടുത്ത് വരെയാണ് ഒരു സൈഡിൽ നിന്ന്. അപ്പം ഏകദേശം നമ്മൾ പരിപാടി കുറേ ആയി. അപ്പോൾ നമുക്ക് DVD പ്ലെയറിൻ്റെ നെറ്റും കാര്യങ്ങളെല്ലാം ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് DVD കണക്ഷൻസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പരിപാടി ഏകദേശം തീർന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ DVD പ്ലെയർ ഏകദേശം നല്ലോണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് SMPS എന്ന് പറയുന്ന ഔട്ടുകളെല്ലാം അതായത് സ്ഥലത്ത് കൊടുക്കുക. ഹാർഡ് ഡിസ്കിൽ നമ്മൾ ഔട്ട് കൊടുത്തിട്ടില്ലായിരുന്നു.
അപ്പോൾ ഹാർഡ് ഡിസ്കിൻ്റെ ഇൻപുട്ടിൽ നമുക്ക് SMPSൻ്റെ ഔട്ട്പുട്ട് കൊടുക്കാം. പിന്നെ നമ്മളെ DVD എല്ലാ ഏരിയയിലും നമുക്കിനി കൊടുക്കാറുണ്ട്, അതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് കൊടുക്കാം. ഇപ്പോൾ DVD സെറ്റിലേക്കുള്ള പവർ സപ്ലൈ നമ്മൾ കൊടുത്തിട്ടുണ്ട്, SMPS എന്നുള്ള പവർ സപ്ലൈ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരുവിധം പണി തീരാറായി. ഇനിയിപ്പോൾ നമുക്ക് സിഗ്നൽ എത്തിക്കാനായിട്ടുള്ള DVD പ്ലെയറിൽ സിഗ്നൽ എത്തിക്കാനുള്ള കേബിളും കൂടെ നമുക്ക് കണക്ട് ചെയ്ത് ബോർഡിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ നമ്മൾ ഏകദേശം ഒരുവിധം 90% പണിയും തീർന്നു എന്ന് തന്നെ പറയാം. നമ്മൾ ഏകദേശം പണിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് സെറ്റ് ചെയ്ത് നമുക്കിനി ഒന്ന് ഓൺ ചെയ്ത് നോക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മോണിറ്ററും കീബോർഡും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കണക്ഷൻസ് എല്ലാം പക്കയാണ് കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പം DVD പ്ലെയറിൽ എന്തോ കിടക്കുന്നുണ്ട്, സ്കാനിങ് നടക്കുകയാണ്, അതാണ് പച്ച ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ ഓൺ ആവുമെന്ന് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സാധനം ഓണായിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സ്മൂത്തായിട്ട് ഓണായി വരെയാണ്. വിൻഡോസൊക്കെ എടുക്കുന്നു നോക്കാം. ഇപ്പം CPU-യുടെ സിഗ്നലൊക്കെ വന്നു തുടങ്ങി, വിൻഡോസൊക്കെ ഓണായി തുടങ്ങി, പരിപാടികളെല്ലാം പക്കയാണ്. നമുക്കിനി DVD പ്ലെയറിൽ ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു CD കിടക്കണം, അതാണ് അത് സ്കാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ CD ഒക്കെ എടുത്ത് മാറ്റാം. ഇപ്പോൾ സംഭവം എല്ലാം പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ കൂട്ടുകാരന്മാർക്കൊക്കെ ഷെയർ ചെയ്തോ. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ എന്തെങ്കിലും ചെയ്തതിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇവിടെ ഒരു സബ്സ്ക്രൈബ് ഉണ്ട്, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ടിരുന്നാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ നമുക്കൊരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊരു പേജും ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കുകളെല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കും, കയറി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.